എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ചലഞ്ച് ആണെന്ന് പറഞ്ഞില്ലേ? ഇത് കണ്ടില്ലേ, ഉണ്ണിയപ്പം. അമ്മ കുറെ ഉണ്ണിയപ്പം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അത് തീർത്തു തരാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞതാണ്. അപ്പൊ ഞങ്ങളുടെ മനസ്സിലപ്പോഴേക്കും ഓടി വന്നിട്ട് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടു തുടങ്ങുമ്പോഴേ അറിയായിരിക്കും ഇതില് വിജയ് ആരാവും എന്ന് അല്ലേ? അനുവായിരിക്കുന്നത് ആരു പിന്നെ എന്നാലും ഞാൻ വെറുതെ ആരുവിനൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഇരിക്കാന്ന് മാത്രം. വിശപ്പാണെങ്കിൽ ഞാൻ നല്ലോണം തിന്നുമായിരുന്നു. പക്ഷെ ഇപ്പൊ നേരത്തെ ഞാൻ ചായയുടെയൊക്കെ കഴിഞ്ഞോണ്ട് രണ്ടാളുടെയും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പൊ അതുകൊണ്ട് എനിക്കൊന്നും അധികം കഴിക്കാൻ പറ്റും തോന്നണില്ല. ഇത്രയൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ എന്തായാലും ഞങ്ങൾ കഴിക്കില്ല. അത് നിങ്ങൾക്ക് അറിയുണ്ടാവും, ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഉണ്ണിയപ്പാണ് ഒരു മാക്സിമം ചൂടോടെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4-5 അപ്പുറം കഴിക്കാൻ കഴിയില്ല. അപ്പൊ അത്രയൊക്കെ കേട്ടോ. ഗെയിം എന്താന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഗെയിമിൽ വീണ്ടും ഞങ്ങൾ ക്യാഷ് പ്രൈസ് ആണ്. വീണ്ടും ഞങ്ങൾ ക്യാഷ് ഇറക്കി കളിക്കാൻ തുടങ്ങി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉഷാറ് കൂടുമല്ലോ നിങ്ങൾക്ക്, അതുകൊണ്ടാണ്. അപ്പൊ ക്യാഷ് റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ടൈം നമ്മൾ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ടൈം പിന്നെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞായിരുന്നു. സാധാ മത്സരമല്ല. ഇന്ന് എന്റെ കിളി പോയിട്ടുണ്ട്. അനുടെ കിളി ഇപ്പോഴത്തെ എല്ലാ ദിവസങ്ങളിലും പോയിട്ടുണ്ട്. ഞാൻ മറന്നതായിരുന്നു. ഇപ്പൊ കാര്യം പറയാൻ പറഞ്ഞു. സാധാ മത്സരമാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാല് ഒരു രസം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഞങ്ങളിത് ഇങ്ങനെ ഇരുന്ന് കഴിക്കണ കാണുമ്പോ നിങ്ങൾക്ക് എന്താ ഒരു രസമുള്ളത്? അപ്പൊ ഞങ്ങള് കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇത് വായ കൊണ്ട് കഴിക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ അതിലൊന്നും തന്നെ കഴിച്ചാൽ കാണാം. അപ്പൊ ഓക്കെ, അപ്പൊ അതാണ് കേട്ടോ ഗെയിം. എന്നിട്ട് ക്യാഷ് പ്രൈസ് പിന്നെ ടൈം. നമ്മള് ഇപ്പൊ എത്ര എണ്ണ കഴിക്കുന്നത് നോക്കാൻ വേണ്ടിട്ട് നമ്മള് ഒരാൾ നിർത്തണ വരെ കഴിക്കാൻ പോവണ്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും കണ്ട് മതിയോ. ഇത് കഴിഞ്ഞാല് ആ ടൈമില് അയാളുടെയും ഓപ്പോസിറ്റ് ഉള്ള ആളുടെയും കൂടെ തമ്മില് എത്ര എണ്ണാണ് നമ്മൾ കഴിച്ചത് നോക്കും. ഇത് രണ്ടും എത്ര? 10 അല്ലേ? അതെ, ഇതിലും 10 ഉണ്ട്, ഇതിലും 10 അല്ല. 10 അല്ല, 3, 6, 9, 10, 11, 12, 13 എണ്ണം. ഇതില് 13 ഉണ്ടോ? അതില് 13 ഉണ്ടോന്ന് എന്നെ നോക്കിക്കാൻ ഡൗട്ടാണ്. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13. 13 എണ്ണം ഉണ്ട്. അപ്പൊ 2 എണ്ണത്തിലും 13 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ 13 എണ്ണത്തിൽ നമ്മള് വേണ്ടിട്ട് ഞാൻ എടുത്ത് വെച്ചത്. 13 എണ്ണത്തിൽ നമ്മൾ എത്ര എണ്ണാണ് കഴിക്കണെന്നാണ് നോക്കാൻ പോണത്. അപ്പൊ ഇനി നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? ഗെയിം ലാഗ് ആക്കണ്ടേ? ഇപ്പൊ തന്നെ ഞങ്ങൾ ലാഗ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ടൈം ഓൺ ആക്കിയോ? അല്ല, ടൈം നമ്മുടെ ക്യാമറയിൽ തന്നെ കാണാണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ട് വേറെ ഫോൺ എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? ഞാൻ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണത്. കൈ വരെ നമ്മള് ഗെയിം സ്റ്റാർട്ട് ചെയ്ത് എനിക്കാണെങ്കിൽ കഴുകേക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഉണ്ട് ഇപ്പൊ തന്നെ കേട്ടോ. കൊറേ കഴിച്ചോണ്ടേ അതുകൊണ്ട് അല്ല, വന്നപ്പോ തന്നെ നല്ല വിശപ്പായിരുന്നു. അപ്പൊ നല്ലോണം ഇരുന്ന് കഴിച്ചു. അപ്പൊ എന്നിട്ടാണ് അനു പറഞ്ഞത് ഇതിങ്ങനെ ഉണ്ട് എന്നുള്ളത്. എനിക്ക് ഉണ്ണിയപ്പത്തിനോടൊക്കെ വലിയ താല്പര്യമില്ല എനിക്ക്, അതുകൊണ്ട് മതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. റെഡി? 1, 2, 3 സ്റ്റാർട്ട്. അനു കഴിച്ചു. അമ്മ ഉണ്ണിയപ്പം കറുത്തപ്പാണ്. പക്ഷെ ചെറുതാ അത്യാവശ്യം. ആണ് കുഴപ്പമില്ല. അമ്മ സോറി.
മുടി മക്കള ഇപ്പൊ വരട്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ വായ എഴുതാൻ പോയതാട്ടോ. അതെ, അതിന് ഇടയ്ക്കൊരു ഛർദിക്കാൻ മൂത്ത് അതിന്റെ ഇടയിൽ ഇന്റെ ഒന്ന് രണ്ടെണ്ണം ആക്രാന്തം മൂത്തിട്ടല്ല. എനിക്ക് ഒന്നാമത് ഉണ്ണിയപ്പം കഴിക്കാൻ തീരെ തോന്നുന്നില്ല. പിന്നെ ചലഞ്ച് എന്നൊക്കെ പറഞ്ഞ ആര് കൊടുന്നുകൊണ്ട് മാത്രം ഞാൻ ഉണ്ണിയപ്പം കഴിക്കണത്. തുടങ്ങല്ലേ നമുക്ക്? ഗെയിമിന്റെ ഉള്ളിൽ സോറി ഗെയിമിന്റെ രണ്ടെണ്ണം അനു ഒന്നും കഴിച്ചിട്ടോ. അതെന്താ വായ കിട്ടിയില്ല. ഞങ്ങളത് പറ്റുള്ളൂ. വായലിട്ടില്ല. എന്താതും പോയി കടിച്ചാലും ഒന്നങ്ങനെ ഇടാൻ വയ്യ. ഓ, അതും കൂടെ എടുത്തു. പഴയ ബാക്കിലാ. ഓ, ഞാൻ 3ആയി. കഴിക്കും. ഞങ്ങളോ കഴിക്കും. ശ്രദ്ധിക്കാൻ വേണം നേരം. പറ്റില്ലെങ്കിൽ നിർത്തിക്കോനു. വന്നേ കിട്ടിയില്ല. കുറ്റിയില്ല 13 കഴിക്കും. അങ്ങനെ അപ്പൊ കിട്ടിയില്ലേ? ഇല്ല, ഈ ഒരു മുടി കിട്ടോ? 2 കണ്ണിലുണ്ണിയപ്പം കുത്തി. ഇനിയൊരു മനുഷ്യനെ ഇപ്പൊ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. എല്ലാത്തിനും പോയി കടിക്കും. പ്ലേറ്റ് എങ്ങനെ നീ പോലെ അതിൻ്റെ കൂടെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് മുടി കഴിക്കുന്നത്. ഞാൻ കഴിയാത്ത ഞാൻ 3-ാമത്തെ. ശ്രമിച്ചാലും നമുക്ക് ഞാൻ ഫ്ലൈറ്റിൽ ക്ലാസ് കയറുന്നു. സംസാരിക്കാൻ പാടില്ല കഴിക്കുമ്പോ. നിന്നെ കൊണ്ട് കഴിയും, നിന്നെ കൊണ്ടേ പറ്റും. എന്തു പറ്റാടി? ഞാൻ തന്നെ നോക്കൂല. നമുക്ക് നോക്കാൻ പാടുള്ളൂ. പക്ഷെ ചമിക്കാൻ വരുന്ന ചോദിക്കാട്ടോ. ഇടക്കിടക്ക് ഇന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു.
പറ്റില്ല. അനു ചതിക്കാൻ വേണ്ടി പോയത് കഴിച്ചൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയുള്ളത്. കഴിഞ്ഞോ നിർത്തിക്കള. ഞാനിത് മുന്നോട്ട് പോട്ടെ. കഴുകി എന്താ ചെയ്തോന്ന് മൈക്ക് പോലെ കുത്താ വയ്യപ്പോ. അപ്പൊ ഗൈസ് നമ്മളെ ഗെയിം ഇങ്ങനെ ഓവറായിരിക്കുന്നു. അനു ഒരു 2 വട്ടം ചതിച്ചു. അപ്പൊ ഉണ്ണിയപ്പം എണ്ണിയൊക്കെ എത്ര കഴിച്ചു എന്നുള്ളത് നോക്കാം അല്ലേ? ഞാൻ അങ്ങനെ ഉണ്ണിയപ്പം തിന്നിട്ട് തന്നെയല്ലോ അനു അങ്ങനെയൊന്നും കഴിക്കാറില്ല. അപ്പൊ സാധനം ഞാൻ ഇനി അമ്മ ഉണ്ടാക്കണ ആ ടൈമിൽ ചൂടോടെ ചെറുപ്പനാക്കുന്നൊക്കെ കഴിക്കുള്ളൂ. 1 2 3 4 5 6 7 8 9 9 ബാലൻസ് ഉണ്ട്. 4 തിന്നുന്നു കേട്ടോ. പക്ഷെ 4 2 ഞാൻ വാഷ് ബേസ് കളഞ്ഞിട്ടുണ്ട്. 2 പുറത്ത് കളഞ്ഞിട്ട് കുഴപ്പമില്ല പോട്ടെ. എന്നാലും വായിക്കെത്തി കഴിഞ്ഞാൽ പിന്നെ പോയിട്ടുള്ളു. അതുകൊണ്ട് കുഴപ്പമില്ല. നിന്റെ വേണ്ടിയേക്കാം. 1 2 3 4 5 6 7 ഓ അപ്പൊ ഞാൻ 1 കൂടുതൽ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാന് വലിയ മാറ്റത്തില്ല. ഞാൻ അത്രയ്ക്കും പിടിച്ചിരുന്നു കേട്ടോ. കാരണം കഴിക്കാത്ത ആള് പിന്നെ അത്രയും 4 കഴിച്ചപ്പോ 4 ഗെയിമിൽ ജയിച്ചു ഞാൻ. അത് ആരും ഇന്ന് തീരെ പോളിങ് ഇല്ലാത്തത്. ആ പൈസയും കൊണ്ടുപോയി. വേണ്ട ആക്ഷൻ ഒന്നും വേണ്ട. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തടുത്ത വീഡിയോസിൽ കാശ് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ തരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് പോവുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ. അനു